ഒരു 15 ദിവസമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഒന്നും വരുന്നില്ലായിരുന്നു. കാരണം ഒരു ചെറിയ യാത്ര പോയിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു യാത്ര പോയത് കൊണ്ട് തന്നെ 15 ദിവസമായിട്ട് നമ്മുടെ വാഹനവും എടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ പോയിട്ട് വരുമ്പോഴേക്കും എടുക്കുവാനായിട്ട് ഒരു കണ്ടന്റ് കൂടി കരുതി വെച്ചിരുന്നു. 15 ദിവസം വാഹനം ഓടിക്കാതിരുന്നു കഴിഞ്ഞാൽ ബാറ്ററി ഡൗൺ ആവുമോ എന്നുള്ളതാണ് ആ ഒരു കണ്ടന്റ്. അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ കണക്ഷൻസ് ഒന്നും വിടിയിക്കാതെയാണ് യാത്ര പോയത്. അങ്ങനെ 15 ദിവസത്തെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിരിക്കുകയാണ്. ഇനി നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വാഹനം സ്റ്റാർട്ട് ആകുമോ എന്ന് നോക്കാം, അഥവാ ബാറ്ററി ഡൗൺ ആയോ എന്നും ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കണ്ടന്റ് എടുക്കുവാൻ വേണ്ടിയാണ് മനഃപൂർവ്വം ബാറ്ററിയുടെ കണക്ഷൻസ് വിടിയിക്കാതെ പോയത്. നിങ്ങളാണെങ്കിൽ പോലും വാഹനം ഇതുപോലെ ദീർഘനാളത്തേക്ക് നിർത്തിയിടാൻ പോവുകയാണെങ്കിൽ ബാറ്ററിയുടെ കണക്ഷൻ വിടിയിച്ചിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ബാറ്ററിയുടെ ചാർജ് ഇറങ്ങി പോകാതെ ഇരിക്കുവാൻ സാധിക്കും. അതുമാത്രമല്ല വാഹനത്തിന് ഒരു സേഫ്റ്റി കൂടിയാണ്. ഏതെങ്കിലും ഒരു കാരണത്താൽ ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുകയാണെങ്കിൽ വാഹനം തീ പിടിക്കുക തന്നെ ചെയ്യും. എന്നാൽ ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടാവുകയില്ല. എന്തായാലും നമുക്ക് ബാറ്ററി ഡൗൺ ആയോ ഇല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വാഹനം സ്റ്റാർട്ട് ആകുമോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സെൻട്രൽ ലോക്ക് വർക്ക് ആവോ എന്ന് നോക്കാം. വാഹനം ലോക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ റിമോട്ടിൽ അൺലോക്ക് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ വാഹനത്തിന്റെ സെൻട്രൽ ലോക്ക് വർക്ക് ആയിട്ടുണ്ട്. ബാറ്ററി ചാർജ് ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമായി. എന്നാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുവാനുള്ള ബാറ്ററി ചാർജ് ഉണ്ടോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊന്ന് ഇഗ്നിഷൻ ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ ഇഗ്നിഷൻ ഓൺ ആയിട്ടുണ്ട്. അതുവരെ കുഴപ്പമൊന്നുമില്ല. ഇഗ്നിഷൻ ഓൺ ആയി എന്ന് പറഞ്ഞാലും ശരിയായ അളവിലുള്ള ബാറ്ററി ചാർജ് അല്ലെങ്കിൽ സെൽഫ് എടുക്കില്ല. അപ്പോൾ സെൽഫ് അടിക്കുന്നതിന് മുമ്പായിട്ട് ബാറ്ററിയുടെ പുറത്ത് എന്തെങ്കിലും വ്യത്യാസം വന്നോ എന്ന് നോക്കാം. ഞാൻ ഇതിനു മുമ്പ് ഒന്ന് നോക്കിയപ്പോൾ ആ ഒരു വ്യത്യാസം കണ്ടിരുന്നു. അത് കാണിക്കാമെന്ന് കരുതി ബോണറ്റ് തുറക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിൽ ക്ലാവ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വാഹനം ഓടാതിരുന്നു കഴിഞ്ഞാൽ ബാറ്ററിയുടെ ടെർമിനലിൽ ക്ലാവ് പിടിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി നമുക്ക് നേരെ വാഹനം സ്റ്റാർട്ട് ആകുമോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊരു 2 വർഷം പഴക്കമുള്ള ബാറ്ററിയാണ്. എന്തായാലും നമുക്ക് വാഹനം സ്റ്റാർട്ട് ആകുമോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാം. വാഹനം സ്റ്റാർട്ടാക്കാൻ ചെറിയൊരു ലാഗ് എടുത്തു എന്നത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഡൗൺ ആയിട്ടില്ല എന്ന് തന്നെ പറയാം. ഇതിൽ എനിക്ക് തോന്നുന്നത് ബാറ്ററി അധികം പഴക്കമായിട്ടുമില്ല. അധികം അവിയാത്ത ബാറ്ററി ആയതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നത് ബാറ്ററി ഡൗൺ ആവാത്തത്. ഇനി ഒരു പക്ഷേ ഈ ഒരു ബാറ്ററി 5 വർഷം പഴക്കമുള്ളതായിരുന്നെങ്കിൽ ചിലപ്പോൾ ബാറ്ററി ഡൗൺ ആയേനെ 15 ദിവസം കഴിയുമ്പോൾ. എന്തായാലും നിങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണമെന്ന് അറിയിക്കുന്നു.